അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ലേഡീസിന് കേട്ടോ ഏറെ യൂസ്ഫുൾ ആവുന്ന കാര്യമാണ്, അല്ലെങ്കിൽ അത്രയും നല്ല അടിപൊളിയൊരു വീഡിയോ ആയിരിക്കും. അതായത് നമുക്ക് തൈ ഫാറ്റ് കുറയ്ക്കാനും അല്ലെങ്കിൽ ബട്ടക്സിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഫാറ്റ് ബേൺ ചെയ്ത് കളയാനും വേണ്ടിയിട്ടുള്ള അടിപൊളി വർക്കൗട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റോളം വരുന്ന കണ്ടിന്യൂസ് ആയിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പോൾ ടൈം നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതായത് ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 എണ്ണം വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു റൗണ്ടിൽ ചെയ്തു പോകാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് മാക്സിമം ടൈം ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവുകയും അല്ലെങ്കിൽ ഓരോ ദിവസം കൂടുമ്പോഴും നമുക്ക് ടൈം കൂട്ടിക്കൂട്ടി കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ എന്ന് പറയാനുള്ളത് നമുക്ക് നമ്മൾ ഓൾറെഡി ഡയറ്റ് പ്ലാനിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സിമ്പിളായിട്ടുള്ള രീതിയിലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പോൾ രാവിലെ സൈക്ലിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ വാക്കിംഗ് ആണെങ്കിലും ജോഗിംഗ് ആണെങ്കിലും ഇതൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതുകൂടി ഇതിൻ്റെ കൂടെ കണ്ടിന്യൂ ചെയ്യുക, ഒരു പ്രശ്നമില്ല. അപ്പോൾ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വർക്കൗട്ട് ഏറ്റവും സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ തുടക്കത്തിലൊക്കെ നമുക്ക് ഏകദേശം നല്ല രീതിയിലുള്ളൊരു പെയിനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ 1-2 ദിവസങ്ങൾക്കൊക്കെ. അപ്പോൾ അത്യാവശ്യം സ്ട്രെച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിൻ്റെയും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി വാച്ച് ചെയ്തതിന് ശേഷം വരിക. പിന്നെ യോഗേൻ്റെ ബേസിൽ നമ്മൾ ഈ തുടയിലേക്ക് ഫാറ്റ് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിലുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രധാനപ്പെട്ട കുറച്ച് യോഗ പോസൊക്കെ വെച്ചുകൊണ്ടുള്ള. അപ്പോൾ അത് കാണാത്തുണ്ടെങ്കിൽ അതും കൂടി കണ്ട് വന്നതിന് ശേഷം ഒന്ന് കാണുക കേട്ടോ. കാരണം അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും കിട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോനെ കുറിച്ച് പ്രധാനമായിട്ടും പറഞ്ഞു പോകാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു ബേസ് ലെവൽ പറഞ്ഞു പോകാനുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ പറയാനുള്ള പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ കമൻറ്റൊക്കെ പറയാനുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലോ ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ചോദിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ക്ലിയർ ചെയ്ത് പോവാം. അപ്പോൾ നമുക്ക് ഇത്രയാണ് പറയാനുള്ളൂ. അപ്പോൾ നമുക്കിനി നമ്മുടെ വർക്കൗട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ കാണുമ്പോൾ നമുക്ക് തുടക്കത്തിൽ കുറച്ച് സിമ്പിളായി തോന്നുമെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടൊന്ന് മനസ്സിലാകും കേട്ടോ. കാണുമ്പോൾ പോലുള്ള ഫീലെല്ലാം നമുക്ക് ചെയ്യുമ്പോൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യുക, ഒരുമിച്ച് ചെയ്ത് പോവാം. ഫസ്റ്റ് നമ്മൾ ഒരു വാമപ്പിന് ശേഷമാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ രാവിലത്തെ വർക്കൗട്ടിന് കഴിഞ്ഞിട്ടാണെങ്കിൽ അത് കഴിഞ്ഞ പാടും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടും ഏത് സമയമാണ് നമുക്ക് ചൂസ് ചെയ്ത് കാണുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് ഹിപ്പൊക്കെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യണം. കാരണം നമ്മൾ താഴേക്കുള്ള ലെഗാണ് നമ്മൾ കൂടുതലായിട്ടും വർക്കൗട്ട് കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹിപ്പൊക്കെ ഒന്ന് നന്നായിട്ട് വാമപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഇതുപോലെ രണ്ട് വശത്തേക്കും ഒരു 5 തവണയെങ്കിലും സ്ലോ ആയിട്ട് ഇപ്പോൾ ഞാൻ ചെയ്തതുപോലെ റൊട്ടേറ്റ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കാൽപാദം എല്ലാ ജോയിൻറ്റുകളും നന്നായിട്ടൊന്ന് വാമപ്പ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കാൽപാദം സൈഡ് ടു സൈഡ് ചെയ്യാം, അതുപോലെ റൊട്ടേറ്റ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് രണ്ട് കാലുകൾ മാറി ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ വർക്കൗട്ട് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് സാധാരണ രീതിയിൽ ഒരു ജോയിൻസ് എല്ലാം ഒന്ന് വാമാക്കിയതിന് ശേഷം അല്ലെങ്കിൽ ചെറിയൊരു വാമപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ വർക്കൗട്ടിലേക്ക് കടക്കാവുന്നതാണ്. ഒന്നിച്ച് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഏകദേശം ഇത് കഴിയുമ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് നമ്മുടെ ബോഡിയൊക്കെ ഹീറ്റാവുകയും ചെയ്യും. ശരിക്കൊരു ഒരു ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്തതിൻ്റെ ഒരു ഫീല് നമുക്ക് വരികയും ചെയ്യും. അത്രയും എഫക്റ്റീവാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കാണുന്നത് അത്ര സിമ്പിളായിരിക്കില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നത് നമ്മൾ ഇങ്ങനെയാണ്. അതായത് സ്റ്റേഡിയായി നിന്നിട്ട് ഒരു കാൽമുട്ട് എൻ്റെ കാൽമുട്ട് വെച്ചിട്ടുള്ള ആംഗിൾ ശ്രദ്ധിച്ചില്ലേ. കാല് മടക്കുമ്പോൾ അതിനൊപ്പം ഞാൻ കാല് താഴ്ത്തുന്നില്ല, നമ്മുടെ കാൽമുട്ട് അവിടെ സ്റ്റേഡിയാണ്. ആ താഴോട്ടുള്ള ഭാഗം മാത്രമാണ് നമ്മൾ നിവർത്തിയിട്ട് മടക്കുന്നത്. രണ്ട് കാലിലും ചെയ്യുക. ഒരു 10 തവണയെങ്കിലും ചുരുങ്ങിയത് ചെയ്യുക കേട്ടോ. ഞാൻ ഒരുപാട് ലെങ്ത്തി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറഞ്ഞ ടൈം ചെയ്തു പോകുന്നത്. കാൽമുട്ട് കാല് നീട്ടിപ്പിടിക്കുക. കാൽമുട്ട് അവിടെ തന്നെ വെച്ചുകൊണ്ട് താഴേക്കുള്ള മുട്ടിന് താഴേക്കുള്ള ഭാഗം ശരിക്കും നിവർത്തുക. ആ കാല് പിടിച്ചതിൻ്റെ ലെവലിലേക്ക് നിവർത്തി മടക്കുക. നന്നായിട്ട് ചെയ്യുക. ഒരു 2-3 സെറ്റ് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാവുന്നതാണ്. ഓരോന്നും കഴിഞ്ഞതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ കാലുകളൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുത്ത് ഒന്ന് റെസ്റ്റ് കൊടുക്കാവുന്നതാണ് കേട്ടോ. അഗെയിൻ വീണ്ടും നമുക്ക് ആവർത്തിക്കുക, അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ഇതുപോലെയാണ്. കാല് മുന്നിലേക്ക് മടക്കുക, പുറകിലേക്ക് നീട്ടുക. അതായത് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കാൽ മടക്കുക, കാൽമുട്ട് മടക്കുക. പുറകിലേക്ക് പോകുമ്പോൾ കാല് നിവർത്തുക, ഫുള്ളായിട്ട് നിവർത്തിയിട്ട് ബാക്കിലേക്ക് പൊക്കുക. നമ്മൾ ഏകദേശം ഈ ഒരു ഹൈറ്റിൽ തന്നെ ചെയ്താൽ മതി, ഒരുപാട് റിസ്ക് എടുത്തും ചെയ്യേണ്ട. പക്ഷേ കാല് നമ്മൾ നേരെ പുറകിലേക്കായിരിക്കണം കേട്ടോ, സൈഡിലേക്കല്ല നേരെ പുറകിലേക്ക്. ഇപ്പോൾ ബ്രീത്തിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ഈ നമ്മൾ ഈ ചെയ്ത വർക്കൗട്ടിലൊക്കെ നോർമലി സാധാരണ പോലെ ബ്രീത്തിങ് ഔട്ട് ചെയ്താൽ മതി. പ്രത്യേകിച്ച് ഒരു ഓർഡറൊന്നും കൊടുത്ത് ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. സാധാരണ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ബാക്കിയെല്ലാം താനെ കിട്ടിക്കോളും. ഇപ്പോൾ നോർമലായിട്ടുള്ളൊരു ആ ഒരു ലെവലിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് റിലാക്സ് ചെയ്യാം. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ഓരോന്നും 2-3 തവണ ചെയ്തതിന് ശേഷം അടുത്തേക്ക് പോയാലും മതി. അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ലെഗ് റൈസ് ചെയ്യുക, അതായത് സൈഡിലേക്ക് ചെയ്യുക. കാല് വെക്കുന്ന ആംഗിൾ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് നേരെ ഉയർത്തുകയാണ് വേണ്ടത്. നന്നായിട്ട് ബ്രീത്ത് ഇൻ ഔട്ട് ചെയ്തുകൊണ്ട് ചെയ്യുക കേട്ടോ. നമ്മൾ കാലിങ്ങനെ ഉയർത്തുന്ന സമയത്ത് ഔട്ട് ചെയ്യുക, താഴ്ത്തുമ്പോൾ ഇൻ ചെയ്യുക.
ആ ഒരു ഫ്ലോ നിങ്ങൾക്ക് കിട്ടിക്കോളും, ഞാൻ പറയുമ്പോൾ കൺഫ്യൂസ്ഡ് ആവും, അതുകൊണ്ടാണ് ആദ്യമേ അങ്ങനെ പറഞ്ഞു പോയത്. ഓക്കെ, അടുത്ത കാലം നമുക്ക് ചെയ്യാം. 1, 2, 3, 4 ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു പോകുക കേട്ടോ. ഈ ലെഗ് റൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങളെ ആ ഒരു ലിമിറ്റിൽ ചെയ്താൽ മതി. ഒരുപാടൊക്കെ ഉയർത്തി, ഒന്നും പറ്റാത്തൊരു ഒരുപാടൊക്കെ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മറിഞ്ഞു വിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു ലിമിറ്റ് വെച്ചിട്ട് നന്നായിട്ട് റൈസ് ചെയ്യുക കേട്ടോ. ഓരോ ദിവസം ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ലെവല് കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും, അതിനുള്ള റിസൾട്ടും നമുക്കപ്പോൾ ഉണ്ടാവും. ഓക്കെ, അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ക്വാട്ട്, ഫ്രീ സ്ക്വാട്ടാണ്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, നമ്മൾ ഇങ്ങനെ ഈ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ നട്ടെല്ലും ബോഡിയൊക്കെ സ്റ്റഡി ആയിരിക്കണം, നിവർന്ന് നിൽക്കണം മാക്സിമം. നമ്മളെ ബോഡി വെയിറ്റ് നമ്മളെ തൊടയിലാണ്, കാലിലാണ്. പക്ഷേ നമ്മൾ ഇരിക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഈ ഒരു ആംഗിൾ ശ്രദ്ധിക്കണം പ്രത്യേകം. അതായത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മളെ മുട്ട്, നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് കാൽപാദത്തിലേക്ക് നോക്കുമ്പോൾ നമ്മളെ കാൽമുട്ട് നമ്മളെ കാൽപാദം കടന്നു പോകരുത്. അതായത് കാൽപാദം ഫുള്ള് കവർ ചെയ്യരുത്. നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളെ കാൽപാദത്തിൻ്റെ അറ്റം നമ്മൾ കാണണം. അപ്പോൾ ആ ഒരു ആംഗിളിൽ കൃത്യമായിട്ടുള്ള ലെവലിൽ വേണം മുട്ട് മടക്കിയിരിക്കാനായിട്ട്. ഫ്രണ്ടിലേക്ക് ആഞ്ഞിരിക്കരുത് കേട്ടോ. അത് മാക്സിമം റൗണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതും അതേ സെയിം തന്നെയാണ്, പക്ഷേ നമ്മൾ ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത് ഇരുന്നു കൊണ്ട്. ഈ ഇരിക്കുമ്പോഴുള്ള ആംഗിളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഒന്നുകൂടി ചെയ്യാം. ഇരിക്കുന്നു, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, ഈ ഒരു ആംഗിൾ ഒന്നുകൂടി ഞാൻ വീണ്ടും പറയാണ് കേട്ടോ. ആംഗിൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഇരിക്കുമ്പോൾ കാൽമുട്ട് കാൽപാദം കവർ ചെയ്ത് പോരുത്, സ്റ്റഡി ലെവലിലാണ് ഇരിക്കേണ്ടത്. ഇത് നമുക്കൊരു 3-4 തവണ ആവർത്തിക്കുക കേട്ടോ. ഇത്ര ചെയ്യുമ്പോൾ തന്നെ ഏകദേശം നല്ല നമ്മളെ എന്താ പറയുക, കാലും തുടയൊക്കെ നല്ല രീതിയിൽ ഒരു ടൈറ്റ് അനുഭവപ്പെടും. അപ്പോൾ ഓരോന്നും കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സെക്കൻഡ്സ് ഒന്ന് റെസ്റ്റ് കൊടുത്തിട്ട് നമുക്ക് അടുത്തേക്ക് പോവാം. ഒരുപാട് സമയം റെസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ ആ വർക്കൗട്ടിൻ്റെ മൂഡ് കളയരുത്. അപ്പോൾ ഒന്നൊന്നിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക ആ ഒരു ഫ്ലോയിൽ. അടുത്ത വർക്കൗട്ട് നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ സ്റ്റഡിയായി നിന്നിട്ട് കാല് വലത് കാല് പുറകിലേക്ക് വെക്കുക, ഇതുണ്ടല്ലേ, മുട്ട് മടക്കുക. ജസ്റ്റ് ഒന്ന് ഫ്ലോറിൽ ടച്ച് ചെയ്തിട്ട് നിവർത്തിയാൽ മതി. നിവർത്തുമ്പോൾ കണ്ടില്ലേ, ഫ്രണ്ടിലേക്ക് വെച്ച കാലും നിൽക്കുന്നുണ്ട്. എങ്ങനെയാന്ന്, നല്ല ലോഡായിരിക്കും നമ്മുടെ രണ്ട് തുടയിലും അനുഭവപ്പെടുന്നത് കേട്ടോ. പുറകിലേക്ക് വെച്ച കാൽപാദം നിലത്ത് പതിക്കണമെന്നില്ല, നിവർത്തുമ്പോൾ ആ ഒരു ലെവലിൽ തന്നെ വെച്ചാൽ മതി, അതിന് നിവർത്തിയാൽ മതി. നന്നായിട്ട് ബ്രീത്ത് ചെയ്തുകൊണ്ട് ചെയ്യുക, ശരിക്കും അടക്കി നിവർത്തുക കേട്ടോ. നല്ലൊരു സ്ട്രെച്ചിങ് കൂടിയാണ് കേട്ടോ നമുക്ക്. അടുത്തത് ചെയ്യുക, 1. ഇത് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, എൻ്റെ കാൽമുട്ട് മടക്കുമ്പോൾ കണ്ടോ, ഫ്രണ്ടത്തെ കാല് ഒരുപാട് അങ്ങോട്ട് ബെൻഡ് ചെയ്ത് പോകുന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ വേണം കാല് വെക്കാനായിട്ട്. ഒരു അകലത്തിൽ വെക്കണം കേട്ടോ, ഒരു 3.5-4 അടിയോളം നമ്മളൊരു അകലത്തിൽ വെക്കുമ്പോൾ നമുക്കൊരു സുഖം തോന്നും. അപ്പോൾ നന്നായിട്ട് വലിയും ചെയ്യും, നല്ല വൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം നമ്പർ ചെയ്യുക കേട്ടോ. ഞാനിവിടെ ഒരു നിശ്ചിത നമ്പർ എന്ന് പറഞ്ഞില്ല, എങ്കിലും ഓരോന്നും നമ്മളൊരു 10 റൗണ്ടെങ്കിൽ 10 തവണയെങ്കിലും വെച്ച് നമ്മൾ ചെയ്യണം. ഒരു 2-3 സെറ്റ് ഓരോ വർക്കൗട്ട് നമുക്ക് ചെയ്ത് പോകുക കേട്ടോ. കൃത്യമായിട്ട് കറക്റ്റായിട്ടും ഫോളോ ചെയ്ത് പോവുക. ഒന്ന് റിലാക്സ് ചെയ്യുക, എന്നിട്ട് നമ്മൾ അടുത്തേക്ക് പോവുകയാണ്. കൈകളിങ്ങനെ പിടിക്കുക, ക്രോസ് കണ്ടോ, കാലുകൾ ക്രോസിന് കയ്യിൽ ടച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഒരുപാട് ഷോൾഡർ ലെവലിലൊന്നും പിടിച്ചാൽ നമുക്ക് എന്തായാലും ടച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ലെവലിൽ പിടിച്ചു എന്നേ ഉള്ളൂ. കുറച്ചുകൂടി താഴെ പിടിക്കുക, എന്നിട്ട് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടി കൂടുതലായിട്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. ശരിക്കും നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്യണം കേട്ടോ, നമ്മളെ ഉണ്ടല്ലേ സൈഡിലേക്ക് ശരിക്കും ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുക. നല്ല രീതിയിൽ മസിൽസൊക്കെ നന്നായിട്ട് വലിയും. നമുക്കിനി അടുത്ത വർക്കൗട്ടിലേക്ക് പോവാം. അടുത്തത് ഏറ്റവും ലാസ്റ്റാണ് ഇത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതായത് ഇത് കുറച്ച് വേറെ മൂവ്മെൻ്റ് ഒന്നുമില്ല, ശരിക്കും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചാൽ മതി. കാൽപാദം മാക്സിമം മടക്കി പിടിക്കുക. നമ്മുടെ കാല് ഫ്രണ്ടിലേക്ക് ആവരുത്, കണ്ടില്ലേ, ഞാൻ പിടിച്ച് നിൽക്കുമ്പോൾ ആ ഒരു ബോഡി ലെവലിൽ തന്നെ വെക്കുക. ഇനി കുറച്ച് പുറകിലേക്കിലായാലും കുഴപ്പമില്ല, അത്രയും നമുക്ക് വലിച്ചിൽ അനുഭവപ്പെടും കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു 5 നമ്പർ എണ്ണുന്നവരൊക്കെ ആ ഒരു കൗണ്ടിങ്ങിൻ്റെ ടൈമൊക്കെ ഹോൾഡ് ചെയ്യുക. അങ്ങനെ മാറി മാറി മാക്സിമം ടൈം ചെയ്യുക. ഇത് നമ്മൾ ലാസ്റ്റ് വർക്കൗട്ടാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള വർക്കൗട്ടാണ്. മാക്സിമം ടൈം ചെയ്യുക, പറഞ്ഞു തന്നത് അതേപോലെ തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കൗട്ട് കണ്ടായിരുന്നു, അടിപൊളിയല്ലേ, നല്ല റിസൾട്ടാണ് കേട്ടോ. അതായത് ഒരു 2 ആഴ്ചയൊക്കെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ, മാക്സിമം ടൈം വെച്ചിട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ
അടിപൊളി റിസൾട്ടാണ് ഉണ്ടാവുക, അതൊരു സംശയമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്തു പോകാനുള്ളത്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ പിന്നെ എത്ര ടൈം വെച്ച് ചെയ്താലും ഒരു 10 മിനിറ്റ് കൂടുതലൊന്നും കിട്ടില്ല, ഉണ്ടാവില്ല. അതായത് ഒരുപാട് റെസ്റ്റ് ഒന്നും കൊടുക്കാതെ ഒരു 10 സെക്കൻഡൊക്കെ മാക്സിമം വേണമെങ്കിൽ റെസ്റ്റൊക്കെ കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഓരോ സെറ്റും മാക്സിമം നമ്പർ വെച്ചിട്ട് ചെയ്യുക. എന്താ പറയുക, നല്ല രീതിയിലുള്ള ഫാറ്റ് ബേൺ ഉണ്ടാവുക. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ കാര്യത്തിൻ്റെ ആ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ ആദ്യം പറഞ്ഞതുപോലുള്ള ഡയറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ബാക്കി വർക്കൗട്ട് ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ചെയ്യുക, ഒരു കുഴപ്പമില്ല. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളെ ഈ ഒരു കാര്യത്തിന് ബേസ് ചെയ്ത് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.